ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു പോപ്സ്റ്റിക്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ബ്രെഡ് കബാബിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കട്ട്ലേറ്റിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിന്. കണ്ടോ, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് സോസൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിലൊരു 10-12 സ്ലൈസോളം ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ആ വൈറ്റ് പോർഷൻ മാത്രം എടുക്കണം. പിന്നെ വേണ്ടത് ബീഫ് കീമയാണ്. ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചിട്ട് അതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. പിന്നെ വേണ്ടത് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് വേണ്ടത്. പിന്നെ മസാലപ്പൊടികളാണ് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് വേപ്പിലയും വേണം. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കണം. ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടണം. സവാള പെട്ടെന്നൊന്ന് വഴഞ്ഞു കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇതിൽ നിന്ന് ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ കീമ ഇടണം. ഈ ടൈമിൽ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കണം. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റാം. ഇതൊന്ന് കുറച്ച് നേരം തണുക്കാൻ മാറ്റി വയ്ക്കണം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കണം. ആദ്യം കുറച്ചൊന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ളത് കൂടി ചേർക്കാം. ഈ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. മസാലയും ബ്രെഡും എല്ലാം കൂടി ഒരുമിച്ച് നന്നായി മിക്സ് ആവണം. ബാക്കിയുള്ള ബ്രെഡ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ബീഫിൻ്റെ കീമയൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. അധികം സവാളയൊന്നും വേണ്ടല്ലോ, 2 സവാളയൊക്കെ മതി. മസാലയും ബ്രെഡിൻ്റെ പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ഇത് ചെറിയ ബോളാക്കിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്ന പോലെ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ പൊടികളും ഇതുപോലെ ഷേപ്പാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ മിക്സ് ഒന്ന് മുട്ടയിൽ മുക്കിയിട്ട്
ഫ്രൈ ചെയ്തെടുക്കാം. സിമ്മിലിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. മുട്ടയുടെ മിക്സിലൊന്ന് മുക്കിയിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. നല്ല ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ശരിക്കും വേകില്ല. അപ്പോൾ ചെറിയ സിമ്മിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി മറിച്ചിട്ടിട്ട് അടുത്ത സൈഡും കൂടി നന്നായിട്ട് ഫ്രൈ ആക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേപോലെ ഷേപ്പാക്കി വെച്ചിരിക്കുന്ന എല്ലാ ബ്രെഡ് കബാബും ഫ്രൈ ചെയ്തെടുക്കാം. മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് വേണം ഫ്രൈ ആക്കിയെടുക്കാൻ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എല്ലാം ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്കാക്കി ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. സോസിൻ്റെ കൂടെയൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.